2002 ഫെബ്രുവരി മാസം 27-ാം തീയതി അന്നാണ് ഇന്ത്യയെ മുഴുവനും ഞെട്ടിച്ച ഗുജറാത്ത് കലാപത്തിന്റെ തുടക്കം. ശരിക്കും അത് ഗുജറാത്ത് കലാപമായിരുന്നില്ല, അതിന് മുന്നോടിയായി നടന്ന മറ്റൊരു കലാപമായിരുന്നു. ഇതിനെ നമുക്ക് ഗോധ്ര കലാപം എന്ന് പറയാം. കാരണം ഇത് സംഭവിച്ചിരിക്കുന്നത് ഗുജറാത്തിലെ ഒരു പട്ടണമായ ഗോധ്രയിലാണ്. അയോധ്യയിൽ നിന്നും പുറപ്പെട്ട സബർമതി എക്സ്പ്രസ് നിരവധി തീർത്ഥാടകരുമായാണ് ഗോധ്ര റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നത്. ഒരു കൂട്ടം മുസ്ലിംസ് ആ ട്രെയിനിന്റെ ഏതാനും ബോഗികൾ അഗ്നിക്കിരയാക്കുകയായിരുന്നു. അഗ്നി പടർന്നു പന്തലിച്ചതിനെ തുടർന്ന് ഏകദേശം 59 പേരാണ് മരണമടഞ്ഞത്. നിരവധി ഹൈന്ദവ തീർത്ഥാടകർ ഉള്ളതുകൊണ്ട് തന്നെ മരണമടഞ്ഞതിൽ ബഹുഭൂരിപക്ഷവും ഹിന്ദുക്കൾ തന്നെയായിരുന്നു. എന്നാൽ അഹിന്ദുക്കളായിട്ടുള്ള മറ്റു ചില ആളുകളും മരണമടഞ്ഞിരുന്നു. പലരുടെയും ശരീരം തിരിച്ചറിയാൻ പോലും സാധിക്കാത്ത രീതിയിൽ കത്തി അമർന്നിരുന്നു. ഈ സംഭവമാണ് ഗുജറാത്ത് കലാപത്തിന്റെ തുടക്കമായി കരുതിപ്പോരുന്നത്. ഇതിനെ തുടർന്ന് നിരവധി ഹിന്ദുക്കൾ മുസ്ലിംസ് കൂട്ടമായി താമസിക്കുന്ന കോളനികളിലും മറ്റും എത്തിച്ചേർന്ന് അവരെ കൊന്നുതള്ളാൻ തുടങ്ങി. കയ്യിൽ മാരകമായിട്ടുള്ള ആയുധങ്ങളുമായിട്ടാണ് അവർ കോളനികളിൽ എത്തിച്ചേർന്നത്. ആദ്യം കണ്ട ആളുകളെ തന്നെ അവർ വെട്ടിനുറുക്കാൻ തുടങ്ങി. ആ പ്രദേശത്തുണ്ടായിരുന്ന സ്ത്രീകളെ എല്ലാം തന്നെയും അവർ പ്രായഭേദമില്ലാതെ റേപ്പ് ചെയ്തു. അവരുടെ വീടുകളിൽ ഉണ്ടായിരുന്ന വിലപിടിപ്പുള്ള എല്ലാ വസ്തുക്കളും അവർ കൊള്ളയടിച്ചു. ഗർഭിണികളായ സ്ത്രീകളുടെ വയറ് പിളർന്ന് അതിന്റെ ഉള്ളിലുള്ള ഭ്രൂണത്തെ ശൂലത്തിൽ കുത്തിയെടുത്ത് അവർ തെരുവിലൂടെ അട്ടഹസിച്ച് നടന്നു. കലാപം തുടക്കത്തിൽ ഗോധ്രയിൽ മാത്രമായിരുന്നുവെങ്കിലും പിന്നീട് അത് ഗുജറാത്തിന്റെ മറ്റുള്ള പ്രദേശങ്ങളിലേക്ക് കാട്ടുതീ പോലെ തന്നെ പടർന്നു പന്തലിക്കുകയായിരുന്നു. സർക്കാരിന്റെ ഡേറ്റ അനുസരിച്ച് ഇത്തരത്തിൽ കൊല ചെയ്യപ്പെട്ട മുസ്ലിങ്ങളുടെ എണ്ണം ഏകദേശം 1000-ന് അടുത്താണ്. പക്ഷേ അൺഒഫീഷ്യലായിട്ടുള്ള റിപ്പോർട്ടുകൾ അനുസരിച്ച് മരണസംഖ്യ 2000-നും 3000-നും ഇടയ്ക്കാണെന്ന് പറയുന്നു. ആ കാലഘട്ടത്തിൽ ഒരേ സമയം ഗുജറാത്തും ഇന്ത്യയും ഭരിച്ചിരുന്നത് ഒരൊറ്റ പാർട്ടി തന്നെയായിരുന്നു, ഭാരതീയ ജനതാ പാർട്ടി അല്ലെങ്കിൽ BJP. ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി നരേന്ദ്രമോദിയും ഇന്ത്യ ഭരിച്ചിരുന്ന പ്രധാനമന്ത്രി വാജ്പേയിയുമാണ്. ലോകത്തിലെ പ്രമുഖ മനുഷ്യാവകാശ സംഘടനകളായ അംനസ്റ്റി ഇന്റർനാഷണൽ, ഹ്യൂമൻ റൈറ്റ്സ് വാച്ച്, ദ ഏഷ്യൻ സെന്റർ ഫോർ ഹ്യൂമൻ റൈറ്റ്സ് ഇവരെല്ലാം തന്നെയും ഒരൊറ്റ സ്വരത്തിൽ കലാപം ഇത്രയധികം രൂക്ഷമാകാനുള്ള കാരണം പറയുന്നുണ്ട്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഗുജറാത്ത് സർക്കാർ തന്നെയാണ്. അവർക്കിത് അടിച്ചമർത്താമായിരുന്നു. 1-2 ദിവസം കൊണ്ട് അടിച്ചമർത്തേണ്ട ഈ കലാപം ആഴ്ചകളോളമാണ് നീണ്ടുനിന്നത്. അതിനെ തുടർന്നുണ്ടായ നാശനഷ്ടങ്ങൾ അതിഭീകരമാണ്. ഗുജറാത്ത് സർക്കാരിന് ഗുജറാത്തിലുള്ള മുസ്ലിങ്ങൾക്കെതിരെയുള്ള ആക്രമണങ്ങളെ തടയാൻ സാധിച്ചില്ലെന്ന് മാത്രമല്ല, ആ ആക്രമണത്തെ പ്രോത്സാഹിപ്പിക്കാൻ പോലും കഴിഞ്ഞു എന്നാണ് ഈ സംഘടനകൾ എല്ലാം തന്നെയും പറയുന്നത്. ഗുജറാത്തിൽ നേരിട്ട് ചെന്ന് വിശദമായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ നടത്തിയും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള റിപ്പോർട്ടുകൾ യഥാവിധി പബ്ലിഷ് ചെയ്തുമാണ് അവർ ഈ ഒരു കൺക്ലൂഷനിലേക്ക് എത്തിച്ചേർന്നത്. ഇതിനെ സാധൂകരിക്കുന്ന നിരവധി ഉദാഹരണങ്ങളും അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഉദാഹരണം മായ കോട്നാനിയാണ്. അവർ ഒരു BJP രാഷ്ട്രീയക്കാരിയാണ്. അതിനു പുറമെ അവർ ഗുജറാത്തിന്റെ ഒരു മുൻ മന്ത്രി കൂടിയായിരുന്നു. ഗുജറാത്ത് കലാപത്തിന്റെ ഭാഗമായി തന്നെ നടന്ന ഏറ്റവും ക്രൂരമായ നരഹത്യ നരോദ പാട്ടിയ മസാക്രെ അല്ലെങ്കിൽ നരോദ്യ പാട്ടിയ കൂട്ടക്കൊലയാണ്. ആ കൂട്ടക്കൊലയിൽ 97 മുസ്ലിംസാണ് മരണമടഞ്ഞത്. പിന്നീട് നടത്തിയ അന്വേഷണത്തിലൂടെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് മായ കോട്നാനിയാണെന്നും അവർ നേരിട്ട് അവിടെ എത്തിച്ചേർന്നുവെന്നും തെളിയിക്കുകയുണ്ടായി. വിചാരണയിൽ അവർ കുറ്റക്കാരിയാണെന്ന് മനസ്സിലാക്കിയ കോടതി അവരെ ജീവപര്യന്തം ശിക്ഷിക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് 2018-ൽ ഗുജറാത്ത് ഹൈക്കോർട്ട് തന്നെ അവരെ വെറുതെ വിട്ടു. 2002 ഫെബ്രുവരി മാസം 28-ാം തീയതിയാണ് നരോദ പാട്ടിയ മസാക്രെ സംഭവിക്കുന്നത്. അഹമ്മദാബാദിലെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ഏരിയയാണ് നരോദ പാട്ടിയ. ഏകദേശം 5000-ഓളം വരുന്ന ഹിന്ദുക്കളാണ് ഈ കലാപത്തിൽ പങ്കാളികളായത്. അവർ മുസ്ലിംസ് കൂട്ടമായി താമസിക്കുന്ന പ്രദേശങ്ങളിലേക്ക് എത്തിച്ചേരുകയും അവരുടെ വീടുകൾ അഗ്നിക്ക് ഇരയാക്കുകയും ചെയ്തു. പല ആളുകളെയും ജീവനോടെ തന്നെയാണ് അവർ കത്തിച്ചു കൊന്നത്. ഇന്റർനാഷണൽ ഹ്യൂമൻ റൈറ്റ് ഓർഗനൈസേഷന് പുറമെ രാജ്യത്തിനകത്ത് തന്നെ പ്രവർത്തിക്കുന്ന നിരവധി സംഘടനകളും മാധ്യമങ്ങളും വ്യത്യസ്തമായിട്ടുള്ള പഠനങ്ങൾ നടത്തുകയുണ്ടായി. അക്കൂട്ടത്തിൽ ഏറ്റവും പ്രമുഖമായിട്ടുള്ള പഠനം പബ്ലിഷ് ചെയ്തത് നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ ഓഫ് ഇന്ത്യയാണ്. ഏകദേശം ഒരേ രീതിയിലുള്ള ഉത്തരത്തിലേക്ക് തന്നെയാണ് ഇവർ എത്തിച്ചേർന്നത്. സംസ്ഥാന സർക്കാർ ഒരു വലിയ പരാജയമായി മാറി. അവർക്ക് സംരക്ഷിക്കാൻ സാധിച്ചില്ല എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് അവർ ശ്രമിച്ചില്ല എന്നതാണ്. ഇതിനു പുറമെ പല സർക്കാർ ഉദ്യോഗസ്ഥരും നേരിട്ട് ഈ കലാപത്തിൽ പങ്കുചേരുകയുമുണ്ടായി. നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ റിപ്പോർട്ടിൽ പ്രധാനമായിട്ടും പരാമർശിക്കുന്നത് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന പ്ലാനിംഗ് തന്നെയാണ്. പെട്ടെന്നുണ്ടായ വികാര വിക്ഷോഭമൊന്നും ആയിരുന്നില്ല ഈ കലാപങ്ങൾ. തുടക്കത്തിൽ ഗോധ്രയിൽ സംഭവിച്ചത് ശരിക്കുമുണ്ടായ ഒരു വികാര വിക്ഷോഭം തന്നെയായിരുന്നു. പക്ഷേ പിന്നീട് അത് പടർന്നു പന്തലിക്കുമ്പോൾ അതിന്റെ പിന്നിൽ വലിയ രീതിയിലുള്ള പ്ലാനിംഗ് നമുക്ക് വ്യക്തമായി തന്നെ കാണാൻ സാധിക്കും. ഓരോ മസാക്ര എടുത്താലും അതിന്റെ പിന്നിൽ കൃത്യമായിട്ടുള്ള ഗൂഢാലോചന ഉണ്ടായിരുന്നു.
മാധ്യമപ്രവർത്തകർ കലാപം ചിത്രീകരിക്കുന്ന വേളയിൽ അവരെ ഞെട്ടിക്കുന്ന ചില കാഴ്ചകൾ കാണുന്നുണ്ടായിരുന്നു. പല രീതിയിലുള്ള ക്രൂരമായിട്ടുള്ള കൊലപാതകങ്ങൾ നടക്കുമ്പോഴും പോലീസുകാർ അത് കണ്ട് വെറും കൈയോടെ ഇരിക്കുന്നതാണ് അവർ കണ്ടത്. അവർ ചോദിക്കുക പോലും ചെയ്തു, എന്തുകൊണ്ടാണ് നിങ്ങൾ പ്രതികരിക്കാത്തത്? അപ്പോൾ അവരുടെ മറുപടി അതിനേക്കാൾ ഞെട്ടിക്കുന്നതായിരുന്നു. ഇത്തരത്തിൽ നിലകൊള്ളാനുള്ള നിർദ്ദേശമാണ് അവർക്ക് ലഭ്യമായിരിക്കുന്നത്. കലാപത്തിന് തടയിടേണ്ട ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ പോലും കലാപത്തിന്റെ ഭാഗമായി മാറുന്ന കാഴ്ചകൾ ചില മാധ്യമപ്രവർത്തകർ കണ്ടിട്ടുണ്ട്. എന്നാൽ ഗുജറാത്ത് ഗവൺമെന്റും BJPയും ഇത് പാടെ നിഷേധിക്കുകയായിരുന്നു. ഇതിന്റെ പിന്നിൽ ഒരു തരത്തിലുള്ള ഗൂഢാലോചനകളും ഇല്ലെന്നാണ് അവരുടെ വാദം. കൂടാതെ പോലീസും മറ്റു ഉദ്യോഗസ്ഥരും കൃത്യമായിട്ട് തന്നെ ഇതിൽ ഇടപെടുകയും കലാപം അടിച്ചമർത്തുകയും ചെയ്തു എന്ന് അവർ വാദിക്കുന്നു. ഈ കലാപത്തിന് ശരിക്കും കാരണമായി മാറിയത് ചില മുസ്ലിംസായ തീവ്രവാദികളാണെന്ന് പോലും ഗുജറാത്ത് ഗവൺമെന്റും BJPയും ഒരേ സ്വരത്തിൽ തന്നെ പറയുന്നുണ്ട്. ഗോദ്രയിൽ സബർമതി ട്രെയിൻ തീക്കിരയാക്കിയ സംഭവം, അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് മുസ്ലിങ്ങളായ തീവ്രവാദികളാണെന്ന് എടുത്തു പറയുന്നുണ്ട് ഗുജറാത്ത് ഗവൺമെന്റ്. ഈ കലാപത്തിന്റെ എല്ലാ മൂല കാരണവും അത് തന്നെയാണ്. രാജ്യത്തെ ഇത്തരത്തിലുള്ള ഒരു റയറ്റിലേക്ക് വഴിതിരിച്ചു വിടുക എന്നതായിരുന്നു അതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. പക്ഷേ കേന്ദ്ര ഗവൺമെന്റ് റയറ്റിനെ കുറിച്ച് പഠിക്കാനായി നിയമിച്ച UC ബാനർജി കമ്മിറ്റി പറയുന്നത് അപ്രകാരമല്ല. കമ്മിറ്റിയുടെ ഇൻവെസ്റ്റിഗേഷൻ അനുസരിച്ച് ഇത് സ്പോണ്ടേനിയസ് ആയി നടന്ന ഒരു സംഭവമാണ്, അല്ലാതെ ഇതിന്റെ പിന്നിൽ ഒരു രീതിയിലുള്ള പ്ലാനിങ്ങും നടന്നിട്ടില്ല. ഇതൊരു തീവ്രവാദ ആക്രമണമായിട്ട് പറയാൻ പോലും സാധിക്കുകയില്ല. 2005 UC ബാനർജിയുടെ റിപ്പോർട്ട് പബ്ലിഷ് ആകുന്നത്. അതിനു മുമ്പ് വരെ കരുതിയിരുന്നത് പെട്രോൾ ബോംബ് ഉപയോഗിച്ചാണ് ട്രെയിൻ അഗ്നിക്കിരയാക്കിയതെന്നാണ്. എന്നാൽ ഈ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ പെട്രോൾ ബോംബ് ഉപയോഗിച്ചിട്ടില്ലെന്ന് മനസ്സിലാക്കാം. കൂടാതെ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഓയിലും അതുപോലെ ചില പേപ്പറുകളുമാണ്. വെണ്ടേഴ്സിന്റെ കയ്യിൽ അല്ലെങ്കിൽ കച്ചവടക്കാരുടെ കയ്യിൽ എപ്പോഴും ഉണ്ടായിരിക്കുന്ന ഓയിലും പേപ്പറുകളും തന്നെയാണ് ഇതിനുവേണ്ടി ഉപയോഗിച്ചിരുന്നത്. അതിന്റെ അർത്ഥം ഇവർ നേരത്തെ പ്ലാൻ ചെയ്തു വന്ന് ചെയ്തതല്ല, ഇവരുടെ കയ്യിൽ അപ്പോഴുണ്ടായിരുന്നത് ഉപയോഗിച്ച് തന്നെ കത്തിക്കുകയായിരുന്നു എന്നാണ്. അഗ്നിക്കിരയായ ട്രെയിനിന്റെ ബോഗികൾ നടത്തിയ ശാസ്ത്രീയ പഠനങ്ങളിലൂടെയാണ് കമ്മിറ്റി ഈ ഒരു ഉത്തരത്തിലേക്ക് എത്തിച്ചേർന്നത്. അതിനു പുറമെ അവിടെ ഉണ്ടായിരുന്ന ദൃക്സാക്ഷികളുടെ വിവരണവും എഴുതി ചേർത്തിട്ടുണ്ട്. നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ പഠന റിപ്പോർട്ടിലും ഇതേ കാര്യങ്ങൾ തന്നെയാണ് പരാമർശിച്ചിരുന്നത്. പക്ഷേ ഗുജറാത്ത് ഗവൺമെന്റ് ഈ 2 റിപ്പോർട്ടുകളും തള്ളിക്കളയുകയായിരുന്നു. എന്നാൽ ഇതിനു പുറമെ വേറെയും ചില കമ്മീഷനുകൾ രൂപീകരിക്കുകയുണ്ടായി. നാനാവതി മേത്ത കമ്മീഷൻ അതിന്റെ ഒരു ഉദാഹരണമാണ്. ഗോധ്ര ട്രെയിൻ ബേണിംഗ് ഇൻസിഡന്റിനെ കുറിച്ച് പഠിക്കാനായി ഇന്ത്യൻ സെൻട്രൽ ഗവൺമെന്റ് തന്നെയാണ് ഈ കമ്മീഷനെയും നിയമിച്ചത്. നാനാവതി മേത്ത കമ്മീഷന്റെ റിപ്പോർട്ട് കുറച്ചുകൂടെ വ്യത്യസ്തമായിരുന്നു. ആ റിപ്പോർട്ട് അനുസരിച്ച് കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങിലൂടെ ഒരു കൂട്ടം മുസ്ലിംസ് ആണ് ഈ ആക്രമണം അഴിച്ചുവിട്ടത്. 2002 മാർച്ച് മാസത്തിന്റെ തുടക്കത്തിലാണ് കലാപം അടിച്ചമർത്തുന്നത്. അതിന്റെ പിന്നിൽ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലുണ്ടായിരുന്നു. അതിനു പുറമെ സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പോലീസുകാരുടെ സാന്നിധ്യവും ഉണ്ടായിരുന്നു. പക്ഷേ അതൊരൽപ്പം വൈകിപ്പോയില്ലേ? കർഫ്യൂ കുറച്ചുകൂടെ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ നിരവധി ആളുകളുടെ ജീവൻ സംരക്ഷിക്കാമായിരുന്നു. ഇപ്പോഴും ആ കലാപത്തിന്റെ ആഘാതത്തിൽ നിന്നും വിട്ടുമാറാത്ത നിരവധി ആളുകളുണ്ട്. അവർക്ക് വേണ്ടപ്പെട്ട ആളുകളെല്ലാം മരിച്ചുപോയി. അവർക്ക് വേണ്ടപ്പെട്ടതെല്ലാം ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. എങ്കിലും അവർ ജീവിക്കുകയാണ്. ഭാവിയിൽ അവർക്ക് ഒരു നന്മ ഉണ്ടാകുമെന്നുള്ള ചിന്തയാൽ, ഭാവിയിൽ അവരെ ആക്രമിച്ച ആളുകൾ ശിക്ഷിക്കപ്പെടുമെന്നുള്ള ഒരു ചിന്തയാൽ.